നമസ്കാരം. ഇന്ത്യയിൽ ഇന്നിപ്പോൾ ഒരു കാറ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ നമ്മുടെ കയ്യിൽ നിന്നും ആവശ്യമില്ലാതെ ഒരുപാട് പണം ലൂട്ട് ചെയ്യപ്പെടുകയാണ്. അത് ടാക്സിൻ്റെ ഫോമിലാണെന്നുണ്ടെങ്കിലും അതല്ല മറ്റ് ചാർജസിൻ്റെ ഫോമിലാണെങ്കിലും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും. കാരണം ഈ ഒരു വീഡിയോയിൽ ഇന്ത്യയിലെ ഭീമമായ ടാക്സ് സിസ്റ്റത്തെക്കുറിച്ചും അതായത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലുള്ള ഭീമമായ ടാക്സ് സിസ്റ്റത്തെക്കുറിച്ചും അറ്റ് ദ സെയിം ടൈം നമ്മൾ ഒരുപാട് പണം കൊടുത്ത് വാങ്ങുന്ന വാഹനങ്ങളിൽ ആവശ്യമില്ലാതെ കോസ്റ്റ് കട്ടിങ് ചെയ്തിട്ട് കമ്പനികൾ ആക്സസറീസ് വാങ്ങാൻ നമ്മളെ നിർബന്ധിക്കുന്ന ഒരു രീതിയുമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഇൻട്രസ്റ്റിംഗ് കോണ്ടൻ്റ് ആയിരിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചെറിയ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കണം, നമ്മളൊരു വാഹനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പണം, അതായത് നമ്മളൊരു വാഹനം ഓൺ റോഡ് ഇറക്കുന്ന സമയത്ത് കൊടുക്കുന്ന പണത്തിൻ്റെ ഏകദേശം 60% ടാക്സിൻ്റെ ഫോമിലാണ് പോകുന്നത്. അതായത് നമുക്കറിയാം ഈ ടാക്സ് സിസ്റ്റവും ടാക്സിൻ്റെ സ്ലാബും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഞാനത് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ പെട്രോൾ കാറാണ്, 4 മീറ്ററിന് താഴെയാണ് അതിൻ്റെ ലെങ്ത്ത്, അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി 1.2 cc താഴെയാണെങ്കിൽ അതിൻ്റെ മുകളിൽ സർക്കാർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ചാർജുകൾ 28% GSTയും അതുമാത്രമല്ല 1% സെസ്സുമാണ്. ഈ 28% GST എന്ന് പറയുന്നത് എല്ലാ കാറുകളുടെയും മാനുഫാക്ചറിങ്ങിന് സെയിം ആണ്. ഈ 1% സെസ് എന്ന് പറയുന്നതാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണ്, 4 മീറ്ററിന് മുകളിലേക്ക് ലെങ്ത്ത്, 170 മില്ലിമീറ്ററിന് മുകളിലേക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ്, 1500 cc മുകളിൽ എൻജിൻ ഡിസ്പ്ലേസ്മെൻറ്റ്, ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ 28% GSTയും അതിൻ്റെ മുകളിൽ 22%, ഒന്നുകൂടെ കേൾക്കണം, 22% സെസ്സുമാണ്. അങ്ങനെ നോക്കുമ്പോൾ 28ഉം 22ഉം എത്രയാണ്? 50% അവിടെ ടാക്സ് വന്നിട്ടുള്ളത്. ഈ ടാക്സാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുകളിലേക്ക്, അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ മുകളിലേക്ക് വരുന്നത്. അതിപ്പം ജമ്മു കാശ്മീരിൽ വിൽക്കുന്ന ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് അല്ല ചെന്നൈയിൽ വിൽക്കുന്ന ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് അല്ല മുംബൈയിൽ. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ എക്സ് ഷോറൂം പ്രൈസിനകത്ത് ഈ കമ്പനി ഹാൻഡ്ലിംഗ് ചാർജ് അടക്കമുള്ള ചാർജുകളെല്ലാം ഉണ്ട്. അതായത് ഒരു വാഹനം ഒരു ഡീലറുടെ അടുത്ത് PDA ചെയ്ത് എത്തിക്കുന്ന എല്ലാ പ്രോസസ്സും എല്ലാ ചാർജും ഈ എക്സ് ഷോറൂം പ്രൈസിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 6.5 ലക്ഷം അല്ലെങ്കിൽ 7 ലക്ഷം രൂപ ഉള്ള ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എത്രയാണ്? ഏകദേശം ഒരു 4 മീറ്ററിന് താഴെയാണ് ലെങ്ത്ത്, 1.2 എൻജിൻ CCക്ക് താഴെയാണ് പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ 1% സെസ് ഉണ്ട്. അറ്റ് ദ സെയിം ടൈം നിങ്ങളൊരു ഫോർച്യൂണർ വാങ്ങാൻ പോവുകയാണ്. ഫോർച്യൂണറിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ഇപ്പോൾ റഫ്ലി ഞാൻ പറയുകയാണ് ഒരു 38 ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ അതിൽ 50% ടാക്സാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? 50% ടാക്സാണ്. അപ്പോൾ ഗവൺമെൻറ്റിന് ഭീമമായിട്ടൊരു ലാഭമാണ് ലഭിക്കുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ്. അതായത് ഒരു വാഹനം വാങ്ങിച്ചു, വാഹനം നിർമ്മിച്ചു, ആ വാഹനത്തിൽ 28% GSTയും 22% സെസ്സും കൂട്ടി ആ വില കൂടെ ഉൾപ്പെടുത്തിയ ഒരു വിലയുടെ മുകളിൽ വീണ്ടും ടാക്സ്. അതായത് ഒരു ടാക്സിൻ്റെ മുകളിൽ ടാക്സ്, അതാണ് റോഡ് ടാക്സ്. ഇനിയും തീർന്നിട്ടില്ല. നിങ്ങൾ ചിന്തിക്കണം, ഈ വാഹനത്തിൻ്റെ വില എക്സ് ഷോറൂം പ്രൈസ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലേ, 9,99,000 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് എക്സ് ഷോറൂം വെച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണ്? അതിലേക്കാണ് ഞാൻ വരുന്നത്. 10 ലക്ഷത്തിന് മുകളിൽ എക്സ് ഷോറൂം പ്രൈസ് പോവുകയാണെന്നുണ്ടെങ്കിൽ 1% TCS, ടാക്സ് കളക്റ്റഡ് അറ്റ് സോഴ്സ്, ഇതും ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 28% GST, 22% സെസ്, ഫോർച്യൂണറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ മുകളിൽ റോഡ് ടാക്സ്. കേരളത്തിലെ റോഡ് ടാക്സിനെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. 2024 ഏപ്രിൽ മാസത്തിലെ ബഡ്ജറ്റിൽ ഇനി കൂട്ടാനുള്ള ഒരു വിഭാഗം കാറ് മാത്രമാണ്. കാറും മദ്യം ലോട്ടറി ഇതെല്ലാം കൂട്ടും. അപ്പം നമുക്ക് അതിലേക്ക് പോകേണ്ട കാര്യമില്ല. എന്തായാലും അത് എക്സ്പെഷ്യലി ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, ഇലക്ട്രിക് കാറിന് ഇപ്പോൾ 5% മാത്രമാണ് റോഡ് ടാക്സ് ഉള്ളത്. അതും എന്തായാലും കൂട്ടും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 17% ഒക്കെയാണ് ഒരു 1500 cc മുകളിലുള്ള ഇപ്പോൾ ഒരു ക്രെറ്റ സൈസിൽ വരുന്ന വാഹനത്തിനൊക്കെ റോഡ് ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാനൊരു റഫായിട്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഒരു 17% എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ 1% TCS കൂടെ വരികയാണ്. 28% GST, 22% സെസ്, അതിൻ്റെ മുകളിൽ റോഡ് ടാക്സ്, അതിൻ്റെ മുകളിൽ 1% TCS. ഈ 1% TCS എന്ന് പറയുന്നത്
നമ്മുടെ എക്സ് ഷോറൂം പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണ്. ഇനി ഇൻഷുറൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഒരു കൊട്ടേഷൻ എടുത്ത് നോക്ക്. ഇൻഷുറൻസ് കമ്പനികൾ അല്ലെങ്കിൽ ഷോറൂമുകാർ പറയുന്ന ഇൻഷുറൻസ് നമ്മളിങ്ങനെ ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 25,000 രൂപ വരെ കുറയും. അപ്പോൾ ഇതാണ് ടാക്സ് സിസ്റ്റം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലൊരു വണ്ടി വാങ്ങിച്ചാൽ അതിന് 1% ആഡംബര നികുതി. എന്താണ് ആഡംബര നികുതി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇന്ന് മിനിമം ഒരു നല്ല കാറ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയാണ്. അങ്ങനെ 10 ലക്ഷം രൂപയ്ക്ക് ഒരു കാറ്, ഒരു 10 ലക്ഷത്തിന് ജസ്റ്റ് ഒരു 10.20 ലാക്ക് അല്ലെങ്കിൽ ജസ്റ്റ് 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എക്സ് ഷോറൂം പ്രൈസ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1% TCS കൂടെ വരും. എന്നാൽ നമുക്ക് ലഭിക്കുന്ന വാഹനങ്ങൾ എന്താണ്? മൊത്തം കോസ്റ്റ് കട്ടിംഗ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പണ്ട് 4 വീലുകളും എന്താണോ ആ വീലിൻ്റെ ഒരു സൈസ് അതേ സ്പെയർ വീല് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാൻ പറയുന്ന കാര്യത്തോട് നിങ്ങൾ യോജിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കും. പണ്ട് കാലത്ത് ഒരു 5 വർഷം മുമ്പ് 4 വീലുകൾ ഏത് സൈസാണ്, ഫോർ എക്സാമ്പിൾ 215, 60, R17 ആണെന്ന് വിചാരിക്കും. കറക്റ്റ് ഈ ഒരു സൈസിൽ തന്നെയായിരിക്കും അതിൻ്റെ സ്പെയർ വീല് വരുന്നത്. ഈ സ്പെയർ വീൽ എന്ന് പറയുന്നതും ഇപ്പം അലോയ് വീൽസ് ആണെന്നുണ്ടെങ്കിൽ സ്പെയർ വീല് കിട്ടുന്നതും അലോയ് ആയിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? ആ അലോയ് മാറ്റിയിട്ട് നോർമൽ സ്റ്റീൽ വീല് സ്പെയർ ആയിട്ട് തരാൻ തുടങ്ങി. പിന്നീട് എന്ത് സംഭവിച്ചു? ഈ നോർമൽ സ്റ്റീൽ വീല് തന്നു. അതിനുശേഷം 17 ഇഞ്ചിൻ്റെ വണ്ടിക്ക് 17 ഇഞ്ചിൻ്റെ വീലാണെന്നുണ്ടെങ്കിൽ സ്പെയർ വരുന്ന വീല് 16 ഇഞ്ചിൻ്റെ വീല്. എന്നിട്ട് അതിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇതിപ്പം നിങ്ങൾ സ്പെയർ വീൽ അധികം ഉപയോഗിക്കാൻ പാടില്ല അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ലല്ലോ, നിങ്ങൾ ജസ്റ്റ് ഈ വാഹനം റിപ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ ടയർ മാറാനുള്ള ഒരു 10-30 കിലോമീറ്ററല്ലേ ഓടിക്കുന്നുള്ളത്. ഇവരെങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഇപ്പോൾ ഒരു രാജസ്ഥാനിൽ ഒരു കാട്ടിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ 30 കിലോമീറ്ററാണോ ഓടിക്കാൻ പറ്റുന്നത്? അങ്ങനെയൊന്നുമല്ല. അപ്പോൾ 17 ഇഞ്ചിൻ്റെ വീലുകൾ വണ്ടിക്കും സ്പെയർ വീല് സ്റ്റീൽ വീലും തന്നു, 16 ഇഞ്ചാക്കി കുറയ്ക്കുകയും ചെയ്തു. ഇവൻ എനിക്ക് തോന്നുന്നു ക്രെറ്റയുടെ SX എന്ന് പറയുന്ന മോഡലൊക്കെ അത്രയും ഒരു 18 ലക്ഷം രൂപയുടെ അടുത്ത് വരുന്ന മോഡലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ പോലും ആ ഒരു വണ്ടി എക്സാമ്പിളായിട്ട് എടുത്തത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വീൽ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 ഇഞ്ചാണ്. അതിൻ്റെ സ്പെയർ വീല് 16 ഇഞ്ച് സ്റ്റീൽ വീലുകളാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലും എഴുതി വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു 16 ഇഞ്ച് വെച്ച് ഓടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം ഓടിച്ച് അല്ലെങ്കിൽ കുറച്ച് കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ടെങ്കിൽ വീലിൻ്റെ അലൈൻമെൻറ്റും പോകും. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻ്റഗ്രേറ്റഡ് ഹെഡ് റെസ്റ്റ്. ഇപ്പോൾ ഒരുപാട് കാറുകൾ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഗണാർ പോലെയുള്ള പല കാറുകളിലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് ഹെഡ് റെസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഹെഡ് റെസ്റ്റ് ഊരി മാറ്റാൻ കഴിയില്ല. ഹെഡ് റെസ്റ്റും സീറ്റും കൂടെ ഒരുമിച്ചുള്ള രീതിക്കാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനൊക്കെ വലിയ കോസ്റ്റ് ഉണ്ടോ എന്നെനിക്കറിയില്ല. മാരുതിയെ പോലുള്ള ഒരു വാഹന നിർമ്മാണ കമ്പനി അല്ലെങ്കിൽ ഏത് വാഹന നിർമ്മാണ കമ്പനിയാണെങ്കിലും ബൾക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും കോസ്റ്റ് വളരെ കുറയും എന്നാണ് എൻ്റെ ഒരു ചെറിയ അറിവ്. ഇനി ഇൻ്റഗ്രേറ്റഡ് ഹെഡ് റെസ്റ്റ് വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഹെഡ് റെസ്റ്റ് ഇപ്പം ഫ്രണ്ടിലെ 2 ഹെഡ് റെസ്റ്റ് ഊരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സേഫ്റ്റി മെഷറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വാഹനം എവിടെയെങ്കിലും ആക്സിഡൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഹെഡ് റെസ്റ്റ് ഊരി എടുത്തിട്ട് സൈഡിലെ ഗ്ലാസുകൾ പൊട്ടിച്ച് പുറത്തിറങ്ങാൻ കഴിയും. അതൊരു വലിയ ഘടകമാണ്. ഇനി നിങ്ങൾ അടുത്ത കോസ്റ്റ് കട്ടിങ് നോക്കൂ. എൻജിൻ ബേ തുറന്ന് നോക്കുമ്പോഴത്തേക്കും ബോണറ്റിൻ്റെ മുകളിൽ ഡാമ്പിംഗ് ഇല്ല. പണ്ടത്തെ മിക്കവാറും എല്ലാ കാറുകൾക്കും അതുണ്ടായിരുന്നു. ഈ ഡാമ്പിംഗ് എന്ന് പറയുന്നത് ഒരു ഷീറ്റാണ് അല്ലെങ്കിൽ ഒരു ക്ലോത്താണ്. അതിന് വേറെ പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരവസ്ഥയാണ്. കൊടുക്കുന്ന പണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹ്യൂജ് എമൗണ്ടാണ്. ഇന്നൊരു 10 ലക്ഷം രൂപ കൊടുക്കാതെ ഒരു കാർ ലഭിക്കുമോ? ഇപ്പം ഫ്രോങ്സിൻ്റെ ഡെൽറ്റ പ്ലസ് എന്ന് പറയുന്നൊരു മോഡൽ എനിക്ക് തോന്നുന്നു 10.5 ലക്ഷം രൂപ എങ്ങാണ്ടാണ് ആ ഒരു വാഹനം. 10-11 ലക്ഷം രൂപയുടെ അടുത്ത് എന്താണ് ഓൺ റോഡ് വരുന്നത്. അതിന് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് പോലുമില്ല. ഒരു ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം ഇപ്പോൾ കറോൾ ബാഗിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2,500 രൂപയ്ക്കുള്ളിൽ അത് കൃത്യമായിട്ട് അവർ ചെയ്തു തരും. മാരുതിയെ പോലുള്ളൊരു കമ്പനികൾ ബൾക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലും താഴെ പ്രൈസിൽ അവർക്കത് ചെയ്യാൻ കഴിയും. എനിക്ക് തോന്നുന്നു 1,000 രൂപയ്ക്കെങ്കിലും അല്ലെങ്കിൽ ഒരു 1,500 രൂപയ്ക്കെങ്കിലും ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു വളരെ ചെറിയ അറിവിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അതുമാത്രമല്ല, ഇപ്പം നമ്മൾ റിവേഴ്സ് ലാമ്പ് നോക്കുകയാണ്. പല ഓൾട്രോസ് പോലെയുള്ള വാഹനങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കൂ. റിവേഴ്സ് ലാമ്പ് തെളിയുന്ന സമയത്ത് ഒരു ലാമ്പ് മാത്രമാണ് കത്തുന്നത്. കാരണം ഒരു ലാമ്പ് ഇല്ല. എന്തിനാണ്? അതായത് ഒരു ബൾബ് അടിച്ചു പോയ ഫീലാണ്. പണ്ടത്തെ കാലത്തൊക്കെ ഒരു 5 വർഷം മുമ്പ് ഏത് വാഹനം വാങ്ങിച്ചാലും റിവേഴ്സ് ഇടുന്ന സമയത്ത് പുറകിലെ 2 വൈറ്റ് ബൾബും കത്തും. ഇപ്പോൾ ഒരു ബൾബ് മാത്രമാണ് കത്തുന്നത്. ഇതും ഒരു കോസ്റ്റ് കട്ടിംഗ് അല്ലേ? കോസ്റ്റ് കട്ടിംഗ് തന്നെയാണ്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, പണ്ട് ക്രെറ്റ ഇറങ്ങിയ സമയത്ത്, ക്രെറ്റയുടെ ഒരു സെക്കൻഡ് ജനറേഷൻ ഇറങ്ങിയ സമയത്ത് ബേസ് മോഡലിൽ വരെ മിറർ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് കട്ട് ഷോട്ട് ചെയ്ത് പല ഫീച്ചേഴ്സും കട്ട് ഷോട്ട് ചെയ്ത് കളയുകയാണ്. എന്നാൽ പ്രൈസ് ഒട്ട് കുറയ്ക്കുന്നുണ്ടോ? പ്രൈസ് ഒന്നും കുറയ്ക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇനി അത് മാത്രമല്ല, നിങ്ങൾ വാഗണാർ എന്ന് എടുത്ത് നോക്കുകയാണ് അല്ലെങ്കിൽ എക്സ്പ്രസ്സോ എടുത്ത് നോക്കുകയാണ്, ഇതെല്ലാം സെയിം മീറ്റർ കൺസോളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവരുടെ കീ നോക്കുകയാണ്. ഞാൻ വാഗണാർ അല്ലെങ്കിൽ എക്സ്പ്രസ്സോ ഈ ഒരു എക്സാമ്പിൾ എന്നുള്ള രീതിക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇവരുടെ കീ നോക്കുകയാണ്. ഇപ്പോൾ ജിംനിയിൽ കൊടുത്തിരിക്കുന്ന അതേ കീ ആണ് ഡിസൈറിൽ കൊടുത്തിട്ടുള്ള അതേ കീ ആണ് വാഗണാറിൽ കൊടുത്തിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, ഇത്തരത്തിൽ പാർട്ട് ഷെയറിങ് ഒരുപാടുണ്ട്.
എന്നിട്ട് പോലും വില എന്ന് പറയുന്നത് അനുദിനം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം 2024 വണ്ടിയുടെ വില കൂടാൻ പോകുന്നു. 2023 നിങ്ങൾ വണ്ടി പെട്ടെന്ന് മേടിച്ചോളൂ. ഇങ്ങനെയുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലൊന്നും നിങ്ങൾ ഒരിക്കലും വീഴാൻ പാടില്ല. അതായത് ഈ വാഹനങ്ങളിൽ ഇത്തരം കോസ്റ്റ് കട്ടിങ് ചെയ്ത് ആക്സസറീസ് മേടിക്കാൻ ജനങ്ങളെ നിർബന്ധിതമാക്കുകയാണ്. അപ്പോൾ ആ ഒരു ആംഗിളിലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പണം എന്ന് അധ്വാനിച്ചുണ്ടാക്കിയ വർഷങ്ങൾ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം നിമിഷങ്ങൾ കൊണ്ട് കളയുന്ന ഒരു മേഖലയാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി. എനിക്ക് സാധാരണഗതിയിൽ ഒരു വാഹനത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ് എൻ്റേത്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിയണം എന്നൊരു തോന്നൽ ഉണ്ടായി. അതിൻ്റെ പുറത്താണ് ഞാൻ ഇത്തരം വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ആദ്യം അലോയ് വീൽസിന് പകരം സ്റ്റീൽ വീല് തന്നു, പിന്നെ സ്റ്റീൽ വീല് തന്നു, 1 ഇഞ്ച് സൈസ് കുറവുള്ള ടയർ തന്നു, ഇപ്പം ടയറേ തരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പഞ്ച് EV എനിക്ക് തോന്നുന്നു ഒരു 16 ലക്ഷം രൂപയ്ക്കൊക്കെ ആണ് അതിൻ്റെ ടോപ്പ് എൻഡ് മോഡൽ ലോങ് റേഞ്ച് വരുന്നത്. അതിനകത്ത് ടയറില്ല, പഞ്ചർ കിറ്റ് മാത്രമാണ് തരുന്നത്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കും. വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ പല കമ്പനികളിൽ നിന്നും വിളിച്ചിട്ട് പറയുന്നുണ്ട് ടയർ ഇൻഫ്ലേറ്റർ എന്ന് പറയുന്ന ആക്സസറി ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ അതായത് ടയർ എവിടെയെങ്കിലും പഞ്ചറായിട്ടുണ്ടെങ്കിൽ, അതായത് ആക്സസറീസ് വിൽക്കുക എന്നുള്ളതാണ്. ടയർ പഞ്ചറായിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പിനി എന്ന് പറയുന്ന ടയറില്ല, സ്പെയർ ടയറില്ല, അതിന് പകരം ടയർ ഇൻഫ്ലേറ്റർ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ നിർബന്ധിതമാക്കുകയാണ്. അതായത് ഒരു പ്രോഡക്റ്റ്, ഒരു സമൂഹത്തിലെ സിസ്റ്റം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്ത് ചോയ്സാണുള്ളത്? ഇപ്പോൾ വേറെ എനിക്ക് തോന്നുന്നു ഇക്കോ സ്പോർട്ട് എന്ന് പറയുന്ന മികച്ചൊരു വാഹനത്തിൽ 5 ടയറുകളും അലോയ് വീൽസാണ്, 5 ടയറുകളും സെയിം സൈസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഹോണ്ട സിറ്റിയിലും അങ്ങനെയാണെന്ന് തോന്നുന്നു. അത് മാത്രമല്ല ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ വാഹനങ്ങളും നമ്മൾ നോക്കുകയാണ്, അതിനകത്തെ ഇൻറ്റീരിയറിലെ ഫാബ്രിക് ക്വാളിറ്റിയിൽ വരെ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ മുമ്പുണ്ടായിരുന്ന ഒരു വാഹനം, ഒരു ആൾട്ടോ 800ൻ്റെ 2008 മോഡൽ ആൾട്ടോ 800ൻ്റെ ഫാബ്രിക് ക്വാളിറ്റിയാണ് ഇപ്പോഴുള്ള ഓൾട്ടോ K10-നുള്ളത്. അങ്ങനെയൊന്നുമല്ല. കോസ്റ്റ് കട്ടിങ് എന്ന് പറയുന്നത് എല്ലാ രീതിയിലും ഇവർ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ വാഹനത്തിനകത്തുള്ള ലാമ്പ്, അതായത് നമ്മൾ ഡോറ് തുറക്കുമ്പോൾ റൂഫിൽ കത്തുന്ന ലാമ്പ്, അത് ചില കമ്പനികളത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല മാരുതി സുസുക്കിയുടെ വിറ്റാര പ്രസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബേസ് വേരിയൻറ്റ് നോക്ക്. ആ ഒരു വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്, ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ കുറേ എക്സ്ഷോറൂം പ്രൈസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ആ ഒരു വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ഇപ്പം ഫോർച്യൂണറിൻ്റെ 50% ടാക്സ് എന്ന് പറയുന്നത് 38 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബേസ് വേരിയൻറ്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ വിറ്റാര ബ്രസയുടെ ബേസ് വേരിയൻറ്റ് ഒരു 7.5 ലക്ഷത്തിലൊക്കെയാണ് തുടങ്ങുന്നത്. അതിൻ്റെ ബാക്കിൽ ഹെഡ് റെസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. ബാക്ക് സീറ്റിൽ ഹെഡ് റെസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. ഹെഡ് റെസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ ഈ ഹെഡ് റെസ്റ്റൊക്കെ വെക്കാനായിട്ട് വലിയ ചാർജ് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും കോസ്റ്റ് കട്ടിംഗ് ആണ്, എന്നാൽ വണ്ടിയുടെ വില കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല സേഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് മഹീന്ദ്ര. ഇപ്പോൾ മഹീന്ദ്രയുടെ XUV 300 എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റിൽ നിന്നും ESP ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം ബ്രസയാണെന്നുണ്ടെങ്കിലും ബ്രസയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ESP അങ്ങനെയുള്ള ഒരുപാട് ബേസിക്സ് നീഡ്സ് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആരും അറിയുന്നില്ല. സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്ന വലിയ ഫീച്ചർ എടുത്ത് കളഞ്ഞു. അതിൻ്റെ അനുഭവം ഇപ്പോൾ അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കാരണം അവരിപ്പോൾ മാനുവൽ ട്രാൻസ്മിഷൻ്റെ ടോപ്പ് എൻഡ് ആയിട്ടുള്ള ZX എന്ന് പറഞ്ഞ 2 മോഡലിൽ വീണ്ടും സ്മാർട്ട് ഹൈബ്രിഡ് കൊണ്ടുവരാൻ പോവുകയാണ്. അതൊക്കെ വന്ന് എന്ന് നമുക്ക് പറയാം. വീഡിയോ അധികം ഞാൻ നീട്ടുന്നില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണ്, നമ്മളിപ്പോൾ ഒരു വാഹനം മേടിക്കുകയാണ്, റിമോട്ട് സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഉള്ള ഒരു വാഹനമാണ്. അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് അല്ല, അതിൻ്റെ ഒരു മിഡ് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കീ റിമോട്ട് കീയും മറ്റൊരു കീ സാധാരണ കീയുമാണ് ലഭിക്കുന്നത്. ഇത്തരത്തിൽ കോസ്റ്റ് കട്ടിങ് ചെയ്യുകയും ഇത്തരത്തിൽ ടാക്സ് കൂട്ടുകയും ഒരു വാഹനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്നും പൈസ പോകുന്ന വഴി നമ്മൾ അറിയില്ല. ടാക്സോട് ടാക്സാണ്, അതിനുശേഷം സർവീസ്, അതിനുശേഷം ടയർ അലൈൻമെൻറ്റ്, ടയർ മാറ്റുക, അതിന് മാത്രമല്ല എന്തെങ്കിലും ഒരു MBDയുടെ ഫൈൻ ഉണ്ടെങ്കിൽ അത് മാത്രമല്ല ഇത്തരത്തിലുള്ള കോസ്റ്റ് കട്ടിങ്. അപ്പോൾ അതിന് ആക്സസറീസ് മേടിക്കണം. തീർച്ചയായിട്ടും ആലോചിച്ചും കണ്ടും മാത്രമാണ് ഇനി ഒരു കാറ് വാങ്ങാൻ പോകാവുള്ളൂ. തീർച്ചയായിട്ടും യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നൊരു ആസ്പെക്റ്റിലാണ് ഇത്തരം വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇതൊക്കെ അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് ഇതൊരു ഉപകാരപ്രദമായ വീഡിയോ ആയി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് നമ്മുടെ ചാനലിൽ നിന്ന് തരുന്നുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തായി. ഇത്രയും നേരം കണ്ടതിൽ ഒരുപാട് നന്ദി. നല്ല കോണ്ടൻറ്റുള്ള ആൾക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.